കാട്ടിലെ ക്രിക്കറ്റ്. ഒരിക്കൽ നടന്ന സംഭവമാണ്. എല്ലാ മൃഗങ്ങളും വൈകുന്നേരം കളികളിൽ ഏർപ്പെട്ടിരുന്നു. അപ്പോഴാണ് അവിടേക്ക് മോണ്ടുകുരങ്ങൻ വന്നത്. മോണ്ടുകുരങ്ങ, നീ വന്നോ? ഇത്തവണ നീ നഗരത്തിൽ നിന്ന് വരുവാൻ ഒരുപാട് സമയമെടുത്തു. അതേടോ, ഇപ്രാവശ്യം എനിക്ക് അവിടെ ഒരുപാട് ഇഷ്ടമായി. ഞാനൊരു മൈതാനത്തിന് അടുത്തുള്ള മരത്തിൽ താമസിക്കുകയായിരുന്നു. അവിടെ എങ്ങനെയാണ് മനുഷ്യർ ക്രിക്കറ്റ് കളിക്കുന്നതെന്ന് ഞാൻ നോക്കിയപ്പോൾ കണ്ടു. ഇത് കേട്ട എല്ലാ മൃഗങ്ങളും അവന്റെ അടുത്ത് വന്നു കൂടി. ഇപ്പോൾ മോണ്ടുകുരങ്ങൻ അവരോട് എല്ലാം ക്രിക്കറ്റിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അവർക്കെല്ലാം ക്രിക്കറ്റ് എന്താണെന്ന് കുറച്ചൊക്കെ മനസ്സിലായി. അപ്പോൾ അവർ തീരുമാനിച്ചു, അല്ല, ഈ മനുഷ്യർക്ക് ക്രിക്കറ്റ് കളിക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമ്മൾ മൃഗങ്ങൾക്ക് ആയിക്കൂടാ? അത് ഞാനും വിചാരിച്ചു. അതുകൊണ്ടല്ലേ ഞാൻ ബാറ്റും ബോളും കൊണ്ടുവന്നത്. പിന്നെന്താ, അവർ നല്ലൊരു സ്ഥലം നോക്കി സ്റ്റംപ് വെച്ചു. അതിനുശേഷം എല്ലാവരും കളിക്കാൻ തുടങ്ങി.